ഹായ് എവറി വൺ, വെൽക്കം ബാക്ക് ടു അവർ ലിറ്റിൽ വേൾഡ്. അപ്പോൾ ഞാൻ ഇന്ന് വന്നേക്കുന്നത് അടിപൊളി വ്ളോഗുമായിട്ടാണ് കേട്ടോ. ഇന്നത്തെ വ്ളോഗിൽ ഷെയർ ചെയ്യുന്നത് ഞങ്ങളിവിടെ വീടിൻ്റെ അടുത്തുള്ളൊരു ബേർഡ്സിൻ്റെ പാർക്കിൽ പോയിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഇത് തുടങ്ങിയിട്ട് അധികം ആയിട്ടില്ല. പിന്നെ ഞങ്ങൾ വീടിൻ്റെ അടുത്ത് തന്നെയാണ്, വരാപ്പുഴയിലാണ് കേട്ടോ ഈ പാർക്കുള്ളത്. അപ്പോൾ ഞങ്ങളൊരു ഈവനിങ് ഒരു 4:30 ഒക്കെ ആകുമ്പോഴാണ് പോയത്. പിന്നെ ഇത് ഷമാം ഫ്രൂട്ട് കട്ട് ചെയ്തതാണ്. നമുക്ക് ബേർഡ്സിന് കൊടുക്കാനുള്ള ഫുഡൊക്കെ അവർ നമുക്ക് തരും. അവിടുത്തെ സ്റ്റാഫാണെങ്കിൽ പോലും നല്ല ഒരു ബിഹേവിയറായിരുന്നു, അങ്ങനെ നല്ല ഫ്രണ്ട്ലി ആയിരുന്നു അവർ കേട്ടോ. അപ്പോൾ ഫുഡ് കാണുമ്പോഴത്തേക്കും ഇങ്ങനെ കുറേ കിളികൾ ഒരുമിച്ച് പറന്നു വരും കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊക്കെ പേടിയുണ്ടായിരുന്നു. അപ്പോൾ ഇതിന് മുൻപ് ഞങ്ങൾ തായ്ലാൻഡ് പോയപ്പോൾ സഫാരി വേൾഡിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ ഇങ്ങനെ കുറേ ബേർഡ്സും അനിമൽസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര പേടിയായിരുന്നു. അപ്പോൾ ബേർഡ്സിനാണെങ്കിൽ പോലും ഭയങ്കര പേടിയായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറച്ച് പേടിയൊക്കെ കുറഞ്ഞിട്ടുണ്ട്, കുറച്ച് കേട്ടോ. അപ്പോൾ വേറൊരു കിളിയും കൂടി എക്സ്ട്രാ വന്ന് ഇരുന്നപ്പോഴത്തേക്കും ചെറുതായിട്ടൊന്ന് പേടിച്ചു പോയി. അപ്പോൾ ജയൻ കിളീനൊക്കെ കണ്ടിട്ട് കുറച്ചൊന്ന് വണ്ടടിച്ചിരിക്കുകയാണ്. അപ്പോൾ നല്ല രസമില്ലേ കിളികളെ ഒച്ചയൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട്. ഓരോ സെക്ഷനിലും ഡിഫറെൻറ്റ് ടൈപ്പ് ഫുഡാണ് കിളികൾക്ക് കൊടുക്കുന്നത് കേട്ടോ. ആ സെക്ഷനിൽ ഫ്രൂട്ട്സ് ആയിരുന്നു. അപ്പോൾ ഈ സെക്ഷനിൽ വന്നപ്പോഴത്തേക്കും സീഡ് ടൈപ്പ് ഫുഡാണ് അവർ തന്നത്. ആ ചേച്ചി കയ്യിലേക്ക് വെച്ച് തരുമെന്ന് വിചാരിച്ചില്ല കേട്ടോ. കൈക്കൂടി കിളി നടന്നു പോകുമ്പോഴത്തേക്കും എന്തോ പോലെ തോന്നിയായിരുന്നു. പിന്നെ എന്താണ്, അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കിളികളെ നമ്മൾ പേടിപ്പിക്കാൻ പാടില്ലാന്ന്. തുടക്കത്തിലൊക്കെ നല്ല പേടിയുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ പിന്നെ ഇങ്ങനെ ഓരോ കിളികൾക്കും ഇങ്ങനെ ഫുഡ് മാറി മാറി കൊടുത്തു വന്നപ്പോഴത്തേക്കും പേടിയൊക്കെ മാറി. അപ്പോൾ ആ ചേച്ചി പറയുകയാണ് സയാൻ്റെ കയ്യിൽ വെച്ച് തരാൻ കിളീനെ. പക്ഷേ സയാൻ ഭയങ്കര പേടിയാണ്. സയാൻ വേണ്ടാന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ആ സെക്ഷനിൽ നിന്ന് ഇനി വേറെ സെക്ഷനിലേക്ക് പോവാണ്. നമ്മളിങ്ങനെ പ്ലേറ്റിൽ ഒരു കിളിക്ക് ഇങ്ങനെ ഫുഡ് കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് വേറെ കിളികളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയല്ലോ. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ ബാലൻസ് പോവും. പിന്നെന്താണ്, പെട്ടെന്ന് പേടിച്ചു പോകും കേട്ടോ. അപ്പോൾ എനിക്ക് പേടിയുള്ളതുകൊണ്ടായിരിക്കാം, എനിക്ക് എന്താ പറയുക, ഒരു ഭയങ്കര ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് പോലെ തോന്നിയിട്ടോ. അത് അടിപൊളിയാണ്. അപ്പോൾ ഇവിടെ അടുത്തുള്ളവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ ഒന്ന് വന്ന് നോക്കണം. അടിപൊളി എക്സ്പീരിയൻസ് ആണ് കേട്ടോ. അയ്യോ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഷോൾഡറിലും കയ്യിലൊക്കെ ഇങ്ങനെ വെച്ച് തരും കേട്ടോ അവർ. പക്ഷേ ഞങ്ങൾക്ക് പേടിയായതുകൊണ്ട് ഞങ്ങൾ അങ്ങനെയൊന്നും ചെയ്തില്ല. അങ്ങനെ കിളികൾക്ക് കുറച്ച് നേരം മാത്രമേ ഫുഡ് കൊടുക്കാൻ പാടുള്ളൂ എന്നുള്ള ടൈം ലിമിറ്റൊന്നും ഇല്ല കേട്ടോ. ഈ ഒരു സെക്ഷനിൽ കുറച്ച് ലവ് ബേർഡ്സും കോക്ടെയിലൊക്കെ ഉണ്ടായിരുന്നു. ഹലോ, ആ മുകളിലിരിക്കുന്ന കിളികളുടെ പേരാണ് റിയോയും റോളക്സയും. അങ്ങനെയാണ് ആ ചേച്ചി വിളിക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. ഇനിയത്തെ സെക്ഷൻ സ്നേക്കിൻ്റെ ആണ്. അപ്പോൾ സ്നേക്കിന് നമ്മൾ കയ്യിലെടുക്കണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ 100 rupees പേയ്മെൻറ്റ് എന്തുകൊണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഇവിടുത്തെ ടിക്കറ്റ് റേറ്റ് എന്ന് പറഞ്ഞത് ഒരാൾക്ക് 200 rupees ആണ്. അപ്പോൾ ഇവിടെ 2 ടൈപ്പ് സ്നേക്കാണുള്ളത് കേട്ടോ. പിന്നെ പാമ്പിനെ കൈ കൊണ്ടെടുക്കാനുള്ള ധൈര്യമൊന്നും എനിക്ക് തീരെയില്ല. അപ്പോൾ ഞങ്ങളവിടെ നിൽക്കുന്ന സമയത്ത് ഈ പാമ്പിനെ ആ കുട്ടീനെ കൊണ്ട് എടുപ്പിക്കാനാണ് കേട്ടോ. ആ കുട്ടിക്ക് എത്ര ധൈര്യം ഉണ്ടെന്ന് തോന്നുന്നു. പക്ഷേ പാമ്പിനെ കയ്യിലെടുത്ത് കൊടുക്കുമ്പോഴത്തേക്കും ആ കുട്ടിക്ക് ചെറുതായിട്ട് പേടിയായിട്ടോ. ആ കുട്ടിയുടെ ധൈര്യം സമ്മതിക്കണം.
നമുക്കിത് മതി. അതിനുശേഷം അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ജ്യൂസ് ഷോപ്പൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതിനുശേഷം പിന്നെ അതിൻ്റെ സൈഡിൽ പാർക്ക് പോലെയൊക്കെ ഉണ്ട്. അപ്പോൾ സയാൻ അവിടെ 2 പൂച്ചനെ കണ്ടിട്ട് പൂച്ചനെ കാണാൻ വേണ്ടിയിട്ട് ഓടുകയാണ്. അതേ കണ്ടോ, അവിടെ 2 പൂച്ച നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായിട്ടോ വ്ളോഗുമായിട്ടോ കാണുന്നവരെ എല്ലാവർക്കും ബൈ. താങ്ക് യു.